ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് ലവ് ബേഡ്സിന് കൊടുക്കാൻ പറ്റിയ ഇലകളെ പറ്റിയാണ്. ആദ്യം തന്നെ പറഞ്ഞു വരുമ്പോൾ വലത്തെ സൈഡിൽ ഫസ്റ്റ് ഇരിക്കുന്നതാണ് ചീരയില. ഇത് നമുക്ക് ലവ് ബേഡ്സിന് കൊടുക്കുന്നതാണ്. നല്ല കഴുകി ഒരു പ്രാണിയൊന്നും ഇല്ലാത്ത വിധത്തിൽ കഴുകി നമുക്ക് ലവ് ബേഡ്സിന് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമതിരിക്കുന്നതാണ് തുളസിയില. തുളസിയില നമ്മൾക്ക് ലവ് ബേഡ്സിന് കൊടുക്കാവുന്നതാണ്. അതും നല്ല വൃത്തിയോടെ കഴുകി ലവ് ബേഡ്സിന് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തേതാണ് കൊടകൻ. കൊടകന് നമുക്ക് ലവ് ബേഡ്സിന് കൊടുക്കാവുന്നതാണ്. അതും കഴുകി തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പനിനീർ കൂർക്ക, ഇതും നമുക്ക് ലവ് ബേഡ്സിന് കൊടുക്കാവുന്നതാണ്. ഇത് ഓരോരോ ദിവസവും വെച്ച് ഓരോരോ ഇലവേ ഓരോരോ ഇലയെ കൊടുക്കാവുള്ളൂ. പക്ഷേ ലവ് ബേഡ്സിന് ഈ ഇലകൾ കൊടുക്കുമ്പോൾ ഇതിന് പല അസുഖങ്ങളിൽ നിന്നും മാറ്റങ്ങൾ വരാൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.